ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ഫാം ടെക്ന്ന് ഒഫീഷ്യലായിട്ട് ഇടുകയാണ്. ഇതുവരെ വേറൊരു പേരായിരുന്നു, ഇപ്പോൾ ആ പേര് ചേഞ്ച് ചെയ്ത് ഫാം ടെക് എന്നുള്ളത് നമ്മൾ ഫിക്സ് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബയോ ഫിൽട്ടറാണ്. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ ഒരു ബയോ ഫിൽട്ടർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ചിലവ് ചുരുങ്ങിയ ബയോ ഫിൽട്ടറാണെങ്കിലും ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ബയോ ഫിൽട്ടറാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ വീഡിയോയിൽ കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫിൽറ്ററാണ്. ഇത് സാധാരണ ഒരു ഫിൽറ്ററല്ല, ഇതൊരു കാനിസ്റ്റർ ഫിൽറ്ററിന് തുല്യമായ എഫക്റ്റീവ്നെസ് ഉള്ള ഒരു അടിപൊളി ഫിൽറ്ററാണ്. ഇതിന് വേണ്ട സാധനങ്ങളിൽ മെയിൻ ഐറ്റം ഇതേപോലൊരു കണ്ടെയ്നറാണ്. ഇത് പ്ലാസ്റ്റിക് ഫുഡ് കണ്ടെയ്നറാണ്. ഇതിനൊരു 9 രൂപ 10 രൂപയൊക്കെയാണ് വില. 1 ലിറ്ററിൻ്റെ കണ്ടെയ്നറാണിത്. ഇതിൻ്റെ മൂടി വേണമെന്നില്ല, ഇതേപോലുള്ള കണ്ടെയ്നർ 1 എണ്ണം വേണം. അതേപോലെ നമുക്ക് വേണ്ട മറ്റൊരൈറ്റമാണ്, ഇത് നമ്മുടെ ചെങ്കല്ലാണ്. ചെങ്കല്ലിൻ്റെ പീസുകൾ മാക്സിമം, ഈ ചെങ്കല്ലിൻ്റെ പീസുകൾ ഒരു ഇടത്തരം സൈസിലുള്ള ചെങ്കല്ലിൻ്റെ പീസുകളാണ് നല്ലത്. ഒരുപാട് വലിപ്പമുള്ള ചെങ്കല്ലിൻ്റെ പീസുകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഇത് ഒരു ഫിൽട്ടർ മീഡിയയാണ്. ഇത് സെറാമിക്കാണ്, സെറാമിക് റിങ്ങുകൾ എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് അക്വോറിയം ഷോപ്പുകളിൽ കിലോ 100 രൂപയോ 120 രൂപ ആ റേഞ്ചിൽ ഇത് വാങ്ങാൻ കിട്ടും. ഇനി ഇതില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ഇതില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് മെറ്റൽ യൂസ് ചെയ്യാം. 1 ഇഞ്ചിൻ്റെ മെറ്റലിൻ്റെ പീസുകൾ ഇട്ട് കഴിഞ്ഞാലും മതി ഈ ഫിൽറ്ററിൽ. പിന്നെ വേണ്ട ഒരൈറ്റം ഒരു PVC ബ്ലാക്ക് PVC പൈപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് PVC ആയാലും കുഴപ്പമില്ല, ഇത് 1/2 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ്. പിന്നെ നമുക്ക് കട്ട് ചെയ്യാനുള്ള കത്രിക വേണം. അതേപോലെ ഹോൾസ് ഇടാനായിട്ട്, ഇത് ഞാൻ ഉരുക്കിയിട്ട് ഹോൾസ് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ഫോർക്ക് ആവശ്യമാണ്. മാർക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു മാർക്കർ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു പീസ് തെർമോക്കോളാണ്. ഇതിൻ്റെ യൂസ് എന്താണെന്നുള്ളതും ഇതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ളതൊക്കെ വഴി പറയാം. പിന്നെ നമുക്ക് വേണ്ട ഒരു മെയിൻ ഐറ്റമാണ് ഈ ഫിൽറ്റർ. ഇത് ഫിൽറ്റർ സ്പോഞ്ചാണ്. ഈ സ്പോഞ്ച് ഞാൻ അക്വോറിയം ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഈ സംഭവം അക്വോറിയം ഷോപ്പിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ ഒരു തലയണയുടെ ഉള്ളിൽ ഈ സ്പോഞ്ച് അല്ലെങ്കിൽ ഈ ഫിൽറ്റർ മീഡിയ നിങ്ങൾക്ക് കിട്ടും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ PVC ഈ കപ്പിൽ വെച്ചിട്ട് ഈ കപ്പിനേക്കാൾ പൊടിക്ക് ഉയരം വരുന്ന രീതിയിൽ നമ്മളിത് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത ശേഷം ആ പീസ് കട്ട് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് മാർക്കർ ഉപയോഗിച്ച് ജസ്റ്റ് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഏകദേശം ഒരു കുറച്ച് ഭാഗം ഉയർന്നിട്ടാണ് ഇരിക്കുന്നത്. ഇത് അത് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഈ പീസ് നമുക്ക് ഇതിൻ്റെ ഒത്ത സെൻറ്ററിൽ വെച്ചിട്ട് നമുക്കിത് മാർക്ക് ചെയ്യാം. നമുക്കിവിടെ ഒരു ഹോൾ ഈ കണ്ടെയ്നറിൽ പഞ്ച് ചെയ്യണം. അപ്പോൾ അതിന് കറക്റ്റ് ഒരു മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഇപ്പോൾ ഞാൻ ഇവിടെ ഡ്രില്ലൊന്നുമില്ല, പകരം ഞാനിത് ഉരുക്കിയിട്ട് ഹോൾ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചുതരാം. അപ്പോൾ നമ്മൾ ഈ സ്റ്റീൽ റോഡ് വെച്ചിട്ടാണ് ഇതിൽ ഹോൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഹോൾ സ്റ്റീൽ റോഡ് പയ്യെ മെഴുതിരിയുടെ ഇതിൽ ചൂടാക്കുക. അതിനുശേഷം നമ്മുടെ കണ്ടെയ്നർ എടുത്തിട്ട് കറക്റ്റ് സെൻറ്ററിൽ ഒന്ന് പഞ്ച് ചെയ്താൽ മതി. ഹോളായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അതിന് ഒരു വീതി വെച്ചോളൂ. നമ്മുടെ പൈപ്പ് 1 ഇഞ്ചാണ്. ഞാനിപ്പോൾ പഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു അത്രയും വലിയ ഒരു ഹോസ് വെച്ചിട്ടല്ല, നല്ല ഏകദേശം കറക്റ്റായിട്ടുള്ളൊരു ഹോള് കിട്ടിയിട്ടുണ്ട്. നമുക്കത് കറക്റ്റ് നമ്മുടെ
ഇത് കിടക്കുമെന്ന് നോക്കാം. ആയിട്ടില്ല, കുറച്ചും കൂടെ ഒന്ന് സൈസ് ആക്കണം. ആ ഇപ്പം നമ്മൾ ഇതിൻ്റെ ഹോള് കറക്റ്റ് സൈസ് ആയുണ്ട്. നമുക്ക് ഇതിന് ഈ പൈപ്പ് ഇട്ട് നോക്കാം. ഇപ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആണ് ഓൾമോസ്റ്റ്. നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റും ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഇത് ഒട്ടിച്ചൊന്ന് കൊടുക്കണം. അത് ഒട്ടിച്ച് കൊടുക്കാനായിട്ട് ഗ്ലൂ ഗണ്ണ വെച്ചിട്ടാണ് ഒട്ടിക്കേണ്ടത്. ഇനി ഗ്ലൂ ഗണ്ണില്ലാത്തവരാണെങ്കിൽ ഫെവിക്വിക്കോ അതേപോലെയുള്ള പശകൾ വെച്ചിട്ട്, അറാൾഡൈറ്റ് അതേപോലുള്ള പശകൾ വെച്ചിട്ട് ഇതൊട്ടിക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന ഗണ്ണുണ്ട്, അത് വെച്ചിട്ട് ഞാൻ ഒട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കറക്റ്റ് എവിടെയാണ് ഒട്ടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോർഷൻ കുറച്ചൊന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ പൈപ്പ് സെറ്റ് ചെയ്തിട്ട് വേണം ഒട്ടിക്കാൻ. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഏതോ പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന ഗണ്ണ്. ഇതിലൊരു പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന ഒരു റോഡും ഉണ്ട്, ഇത് ഉരുകിയിട്ടാണ് ഇത് ഒട്ടുന്നത്. വിലക്കും അറിയാമായിരിക്കും, എന്നാലും ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഇതിപ്പോൾ കറണ്ടിൽ കുത്തിയിട്ടുണ്ട്, ഇത് ഹീറ്റായി തുടങ്ങി. നമുക്ക് ഇനി ഇതിൽ ഇതിന്ന് ഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പശ ഇതിൻ്റെ സൈഡിൽ കൂടെ വരും. സൈഡിൽ കൃത്യമായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. പരമാവധി വേറെ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ പശ ഒട്ടിച്ച് കൊടുക്കുക. ഇപ്പം നല്ല രീതിയിൽ ഒട്ടിയിട്ട് ഈ ഗ്ലൂ ഗണ്ണിന് ഏകദേശം ഒരു 200-300 രൂപ വിലയുള്ളൂ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു എക്യുപ്മെൻ്റ് ആണ്. നമുക്ക് പല DIY ഐറ്റങ്ങളും ഉണ്ടാക്കാനായിട്ട് ഈ ഗണ്ണ് വെച്ചിട്ട് നമുക്ക് പറ്റും. ഒരു നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ട്. നമുക്കതൊരു 2 മിനിറ്റ് സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതിവിടെ ഇതിന് ഹോൾസ് ഇടാന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ ഫോർക്കൊന്ന് ചൂടാക്കാം. അത്യാവശ്യം വലുപ്പമുള്ള രീതിയിൽ ഹോൾസ് ഇടണം. ഈ കാണുന്ന പോലെ അത്യാവശ്യം ഹോൾസ് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ ഹോൾസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫിൽട്ടർ യൂണിറ്റ് എങ്ങനെ സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഈ പൈപ്പ് ഒന്ന് സ്ട്രോങ് ആയിട്ട് അതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് ഫെവിക്വിക്ക് ഉള്ളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് നിന്നോളും. അല്ലെങ്കിൽ ഇൻ കേസ് അത് ഇളകി പോയി കഴിഞ്ഞാൽ നമ്മുടെ യൂണിറ്റ് മൊത്തം ക്രാഷ് ആവും. അപ്പോൾ നല്ല രീതിയിലൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫെവിക്വിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ പൈപ്പ് നല്ല രീതിയിൽ അത് പൊട്ടിയിട്ടുണ്ട്, കുറച്ചും കൂടെ സ്ട്രോങ് ആയി. ഇനി നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യേണ്ട ഫിൽട്ടർ മീഡിയകൾ സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾക്ക് ഈ സ്പോഞ്ച് എടുത്തിട്ട്, ഫിൽട്ടർ സ്പോഞ്ച് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അളവെടുക്കണം. അളവെടുത്തിട്ട് നമ്മളത് മാർക്ക് ചെയ്ത് നമ്മൾ അടിഭാഗത്തുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കുക. ആദ്യം അടിയിലേക്ക് വേണ്ട പോർഷൻ കട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് റഫായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് ഈ പീസ് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ കുറച്ച് എക്സ്ട്രാ എടുത്തിട്ട് കട്ട് ചെയ്യുക, കാരണം അപ്പോൾ നമുക്ക് നല്ല രീതിയിലത് തിങ്ങിയിരുന്നുള്ളൂ. ഇതിൻ്റെ കോർണറിലൊരു എൻ്റെ സെൻറ്ററിലായിട്ടൊരു ഹോളിടാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്കിത് നാലായിട്ട് മടക്കിയിട്ട് ചെറിയൊരു ഹോളിട്ട് കൊടുക്കാം. ഒരുപാട് വലിപ്പമാവരുത്, ചെറിയൊരു ഹോളായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് കത്രി വെച്ച് തന്നെ ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കാം. ടൈറ്റായിട്ടിരിക്കണം, അതുകൊണ്ട് തന്നെ ഒരുപാട് സൈസ് ആക്കണ്ട ഇതിൻ്റെ ഹോള്. നമുക്ക് കറക്റ്റാ PVC കിടക്കുന്ന രീതിയിൽ, PVC കിടക്കുന്ന രീതിയിൽ നമുക്കത് പഞ്ച് ചെയ്തെടുക്കാം. കറക്റ്റ് PVC കയറിയിട്ടുണ്ട്, സെറ്റാണ്. ഇത് അടിഭാഗത്തേക്കുള്ള ഫിൽറ്ററാണ്, ഫിൽറ്റർ സ്പോഞ്ചാണ്. ഇനി നമുക്കിത് നമ്മുടെ ഫിൽറ്ററിൻ്റെ ബോഡിയിലേക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം നല്ല ഫിറ്റിംഗ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, അതിന് ഗ്യാപ്പൊന്നുമില്ല, നല്ല ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ.
സെറ്റാണ് അതിൻ്റെ ഉള്ളിൽ. ഇനി ഇനി ചെയ്യേണ്ടത് നമ്മൾ അടുത്ത ഫിൽട്ടർ മീഡിയമാണ്. ഇതിലിപ്പോൾ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഒരൈറ്റം നമ്മുടെ ചെങ്കല്ലാണ്. ഈ ചെങ്കല്ലിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിനേക്കാൾ ഒക്കെ എഫക്റ്റീവായിട്ടുള്ള വേറൊരൈറ്റമാണ് നമ്മുടെ ബയോബോളുകൾ. ബയോബോളുകൾ ഇപ്പോൾ കാണിച്ചു തരാനായിട്ട് എൻ്റെ കയ്യിലില്ല. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ബയോബോൾ എന്താണെന്നുള്ളത് കാണാം. അത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പോറസ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോളുകളാണ്. അതാണ് ഫിൽട്ടർ ചെയ്യാനായിട്ട് ഏറ്റവും അതിൽ ബയോബാക്ടീരിയ ഡെവലപ്പ് ചെയ്യാനായിട്ട് പെട്ടെന്ന് സാധിക്കും. അതിനുള്ള സ്പേസ് ആ ബോളിൻ്റെ ഉള്ളിലുണ്ട്. എന്നിരുന്നാലും നമുക്കിപ്പോൾ ചീപ്പായിട്ടുണ്ടാക്കാവുന്ന ഒരു പ്രോസസ്സായതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുക ഈ ചെങ്കല്ലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഈ പോറുകളിൽ അതേപോലെ എഡ്ജുകളിലൊക്കെ ഈ ബയോബാക്ടീരിയയ്ക്ക് വളരാനായിട്ട് അനുകൂലമായിട്ടുള്ള റഫായിട്ടുള്ള സർഫസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു 70% ഈ ചെങ്കല് നമുക്കിതിൽ ഫില്ല് ചെയ്യാം. ബാക്കി വരുന്ന 30% ഞാൻ സെറാമിക് ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത് ഇനി ബാക്കിയുള്ള ഫിൽറ്ററുകൾക്ക് നമ്മളുടെ സെറാമിക് തകയില്ല. അപ്പോൾ നമുക്ക് ഈ ചെങ്കല് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 60% നമ്മുടെ ചെങ്കല് ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഭാഗം നമ്മുടെ സെറാമിക് റിങ്ങുകൾ ഉപയോഗിക്കാം. ഇനി ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾക്ക് സെറ്റ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത അതേപോലെ തന്നെ ഒരു സ്പോഞ്ച് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾക്ക് വേണ്ടത് ഇതിൻ്റെ ടോപ്പിലേക്ക് വേണ്ട ഫിൽട്ടർ മാറ്റ് കട്ട് ചെയ്തെടുക്കലാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഇതേപോലൊരു കപ്പ് സ്പെയർ എൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തിരിച്ചു വെച്ചേക്കാണ്. ഇനി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാണ്. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. റഫായിട്ടുള്ളൊരു ഐഡിയയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കറക്റ്റ് റൗണ്ടിലൊരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഈ പൈപ്പിലൂടെ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നാലായിട്ട് മടക്കിയിട്ട് ഒരു ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. കൃത്യമായിട്ട് മടക്കുക. എന്നിട്ട് കോർണറിൽ ജസ്റ്റ് ചെറിയ കട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹോള് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്കത് ഈ പൈപ്പിലൂടെ ഇറക്കി വെച്ച് കൊടുക്കാം. എപ്പോഴും ടൈറ്റായിട്ട് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിലൂടെ ഇനി വെള്ളം പാസ് ചെയ്യുമ്പോൾ വേറെ ഗ്യാപ്പിലൂടെ ഒന്നും പോകരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈറ്റായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് നല്ല രീതിയിൽ പാക്ക്ഡ് ആണ്. കുറച്ച് വേണമെങ്കിൽ ഈ സ്പോഞ്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തിക്കി വയ്ക്കുക. ഓൾമോസ്റ്റ് ഫില്ലാണ്. ഇനി നമ്മുടെ എയർ പൈപ്പ് ഇടുന്നത് ഇതിലിവിടെ ആയിരിക്കും. ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റായിട്ടുള്ള ഒരു ഏകദേശം ഇതിൻ്റെ തന്നെ വലുപ്പമുള്ള ഒരു എയർ സ്റ്റോൺ ഇട്ടിട്ട് എയർലൈൻ ഇതിലേക്ക് ഇടും. താഴെ നിന്നുള്ള വെള്ളം എയർലൈൻ പമ്പ് ചെയ്തിട്ട് എയർ സ്റ്റോൺ പമ്പ് ചെയ്തിട്ട് മുകളിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഈ പൈപ്പ് ഇവിടെ ഓവർഫ്ലോ ആയിട്ട് ഈ ഫിൽറ്ററിലൂടെ വെള്ളം പാസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ സെറാമിക്ക് അതേപോലെ ചെങ്കല്ല് പിന്നെ താഴെയുള്ള അവസാനത്തെ ഫിൽറ്റർ മാറ്റ് അത് കഴിഞ്ഞിട്ട് ഈ ഹോൾസിലൂടെ പുറത്തു പോകും. ഈ ഹോൾസിലൂടെ പുറത്തു പോയി ക്ലീനായിട്ട് അക്വേറിയത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ടാങ്കിലേക്ക് തിരിച്ചെത്തും. അതാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ. അപ്പോൾ ഇത് വളരെ ചീപ്പായിട്ടുള്ള ഒരു ഫിൽട്ടർ യൂണിറ്റാണ് ശരിക്കും. ഇതിനിപ്പോൾ ഏകദേശം ഒരു 9 രൂപയായി ഈ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിന്. ഈ ഒരു മാറ്റ് ഇത്രയൊരു പോർഷൻ എടുക്കുന്നത് അതിന് മാക്സിമം ഒരു 25 രൂപ ആയിണ്ടാവും. ഫിൽട്ടർ മീഡിയ ഒരു 10 രൂപ. അപ്പോൾ ഏകദേശം ഒരു 50 രൂപ താഴെ വരുന്നുള്ളൂ ഇതേപോലുള്ള ഒരു ഫിൽട്ടർ യൂണിറ്റ് സെറ്റ് ചെയ്യാനായിട്ട്. ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ഒരു അക്വേറിയത്തിൽ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കാണിച്ചു തരും.
ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം, ഞാനിതിന് മുന്നേ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു കാനിസ്റ്റർ ഫിൽട്ടർ വാങ്ങി വയ്ക്കുന്ന അതേ എഫക്റ്റാണ് ഈ ഒരു ഫിൽട്ടർ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ, വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അമോണിയ അടക്കം നല്ല രീതിയിൽ ഈ ബയോബാക്ടീരിയ ഇതിൽ ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിൽ വെള്ളം ഫിൽട്ടർ ആവും. അപ്പോൾ ഇത് ഇനി എങ്ങനെയാണ് വെള്ളത്തിൽ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമുക്കിത് വെള്ളത്തിൽ സെറ്റ് ചെയ്യാനായിട്ട് നമുക്കിത് ക്ലിപ്പ് ചെയ്ത് വയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഒരു ടൈപ്പ് സിസ്റ്റമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ആണ് നമുക്ക് ഈ പീസ് തെർമോകോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിപ്പോൾ ഈ ഫിൽട്ടർ യൂണിറ്റ് ഫ്ലോട്ട് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ തെർമോകോളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ മാറ്റ് കട്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ ഈ തെർമോകോളിൻ്റെ പീസ് നമ്മൾ റഫായിട്ടൊന്ന് സ്കെച്ച് ചെയ്യണം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഇത് കുറച്ച് ഭാഗം ഉള്ളിൽ വെച്ച് കട്ട് ചെയ്യുക, കാരണം നമുക്കിത് ഹോൾഡ് ചെയ്ത് നിൽക്കട്ടെ. നമുക്ക് കുറച്ച് ഹോളായിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി നമ്മുടെ ഫിൽട്ടർ യൂണിറ്റ് ഇതിലേക്ക് ചുമ്മാ ഇൻസെർട്ട് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റ് ഇതവിടെ ഹോൾഡ് ചെയ്ത് കിടക്കുമോ കണ്ടില്ല, കറക്റ്റ് പാക്ക്ഡ് ആണ്. ഇതിപ്പോൾ ഫ്ലോട്ട് ചെയ്യുമെന്നുള്ളത് നമുക്ക് വെള്ളത്തിൽ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണാം.